അപ്പോൾ നേടിയ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് ജില്ലയിലെ ഒരു നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. ചുവട്ടിലല്ല, മുകളിലാണ്. വെള്ളച്ചാട്ടം താഴെയാണ്. ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് വേറൊരു യാത്രയ്ക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷേ അതൊന്നും നടന്നില്ല. നല്ല മഴയാണ്, ഇപ്പോഴും മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നത്. ഞങ്ങളും ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കോട്ടയം നോർത്തിൽ നിന്ന് 22 കിലോമീറ്റർ ദൂരെ പള്ളിക്കത്തോട് പഞ്ചായത്തിലാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കിക്കുന്ന പാട്ടിന് പാൽവെള്ള കളറിലാണ് ഒഴുകുവാണ്. ഇവിടെ മനോഹരമായ സ്ഥലം. ഇപ്പോൾ എല്ലായിടവും കാട് പിടിച്ച് സഞ്ചാരികളൊന്നും ചെല്ലാത്തത് കൊണ്ടൊക്കെ വളരെയേറെ കാട് പിടിച്ചൊക്കെയാണ് ഇപ്പോൾ എല്ലായിടവും കിടക്കുന്നത്. വലിയ വികസനമൊന്നും എത്തിയിട്ടില്ലാത്ത പള്ളിക്കത്തോട് പഞ്ചായത്തിൻ്റെ ഒരു പ്രദേശമാണിത്. പള്ളിക്കത്തോടിൽ നിന്നുള്ള 2 തോടുകൾ ഒന്നിച്ച് മുന്നോട്ടൊഴുകി താഴേക്ക് പതിക്കുന്നതാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. അപ്പോൾ കുത്തനെയുള്ള പാറക്കെട്ടുകളിലൂടെ പതിഞ്ഞൊഴുകി താഴേക്ക് പതിക്കുന്നത് കൊണ്ടാണ് ഇത്ര മനോഹരമായിട്ട് ഈ വെള്ളച്ചാട്ടം നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ഒഴുകി വരുന്നതൊക്കെ ആ തോടാണ്. ആ തോട് ഒഴുകി വന്നാണ് ഈ തടയണയിലും പാറക്കെട്ടിലും ഒക്കെ തട്ടി വലിയ ശബ്ദത്തോടു കൂടി താഴേക്ക് പതിക്കുന്നത്. ഈ തോടിൻ്റെ കരയിലായിട്ട് നമുക്ക് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വെള്ളമൊക്കെ മുറ്റത്തേക്ക് കയറി കിടക്കുന്ന രീതിയിലാണ് വീടുകളൊക്കെ. ബസ് സ്റ്റോപ്പും വെള്ളത്തിൽ നിന്ന് മുകളിലോട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന പോലെയാണ്. ഇതിന് കുറുകെയായിട്ടൊരു പാലമുണ്ട്. നമ്മൾ ഈ പാലത്തിൽ നിന്ന് താഴേക്ക് നോക്കിയാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ഇപ്പോൾ നമുക്ക് അങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ, കാരണം താഴോട്ടുള്ള എൻട്രിയൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ മുകൾ വശത്താണ്, പാലമാണ്. ആ പാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. താഴേക്ക് കാണാൻ പറ്റും, അത് അരുവിക്കുഴി ബ്രിഡ്ജിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മൾ ഒരു എന്താണ് കോട്ടയം ജില്ലയിൽ വളരെ മനോഹരമായ വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ ടൂറിസം പദ്ധതി പ്രകാരമൊക്കെ ഇത് നന്നായിട്ട് വികസിപ്പിച്ച് നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും വെള്ളച്ചാട്ടം വെള്ളം ഇതുപോലെ ശക്തമായിട്ട് ഒഴുകുന്ന കാരണം നമ്മൾ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഈ എൻട്രൻസ് വഴിയാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുക. ഇത് വഴിയാണെന്ന് തോന്നുന്നു അപ്പുറത്തോട്ട് പോകുന്നു അല്ലേ. താഴോട്ടിറങ്ങി ആ സ്റ്റെപ്പ് വഴി നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇപ്പം പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി മുഴുവൻ കാണാൻ പറ്റുന്ന രീതിയിൽ ആ വെള്ളച്ചാട്ടത്തിനൊപ്പം തന്നെ ഇങ്ങനെ പടികൾ താഴേക്ക് കെട്ടിയിരിക്കുകയാണ്. മീതിപ്പിടമൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ വെയിലും മഴയൊക്കെ കൊള്ളാതെ നിന്ന് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. വാച്ച് ടവറുണ്ട്. പിന്നെ ക്രോസ് ചെയ്ത് ഒരു പാലം അപ്പുറത്തോട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പുറം ഫുഡ് കോർട്ടൊക്കെയാണ്. ഈ കൊറോണയുടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. വെള്ളം ഒഴുകി വരുന്നിടത്തുനിന്ന് ആ വെള്ളത്തിനൊപ്പം തന്നെ ഇങ്ങനെ നമുക്ക് സഞ്ചരിക്കാവുന്നത് പോലെ നടപ്പാത കെട്ടി ഇങ്ങനെ പോരിക്കാണ്. അങ്ങ് ദൂരം വരെ ഉണ്ട്. എല്ലാം കൂടെ അതിനകത്ത് വരുമ്പോഴേ കാണത്തുള്ളൂ. വീഡിയോ കാണാൻ അല്ലേ ഉള്ളൂ. ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്കൊന്നും അധികമില്ലാത്തത് കൊണ്ട് അവിടെ അങ്ങനെ വലിയ കടകളൊന്നും അല്ലെങ്കിലും ഇല്ല. ഇപ്പോൾ ഐസ്ക്രീം വിൽക്കുന്ന ചേട്ടനുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് എല്ലാവരും കഴിച്ചു. അവിടെ വരുന്ന എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ കൂടെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കഴിച്ചു. റബ്ബർത്തോട്ടത്തിന് നടുവിൽ കൂടിയാണ് ഇത് ഒഴുകുന്നത്. ഇവിടെ കാണുന്ന ഇത്രയും ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും അങ്ങോട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ലെങ്കിലും ഒരുപാട് ഫാമിലിയൊക്കെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്ന് ഐസ്ക്രീം കഴിക്കുന്ന, റോഡിൽ നിന്ന് വെള്ളച്ചാട്ടം കാണുന്നു. അപ്പോൾ അതേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയൊക്കെ ആസ്വദിക്കുകയായിരുന്നു. ഞങ്ങൾ
ഐസ്ക്രീമൊക്കെ കഴിച്ച് റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ആൾക്കാരെയൊക്കെ കണ്ട് അങ്ങനെ ഒരു വെള്ളിയാഴ്ച ആസ്വദിച്ചു എന്ന് പറയാം. എല്ലായ്പ്പോഴും ഒന്നും ഇവിടെ വെള്ളമില്ല. മഴയൊക്കെ ആയിക്കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ. ജൂൺ മാസം മുതൽ ഒരു 8 മാസത്തോളം ഇവിടെ വെള്ളം കാണും. അല്ലാതെ വർഷത്തിൽ എല്ലായ്പ്പോഴും ഒന്നും വെള്ളമുള്ള സ്ഥലമല്ല ഇത്. അങ്ങനെ ഒരു വെള്ളച്ചാട്ടമല്ല ഇത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞു. നമുക്ക് നന്നായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല ഇവിടെ നിന്നിട്ട്. പിന്നെ അതുപോലെ നന്നായിട്ട് ആൾ കൂടുന്നുണ്ട്, മഴയുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ പോണ വഴിക്കാണ് നമുക്ക് മണ്ണാർക്കാട് പള്ളി. അപ്പം നേരത്തെ പോയി നമുക്ക് പള്ളിയിലൊക്കെ കയറിയിട്ട് നമുക്ക് വീട്ടോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് പോവുകയാണ്. നമുക്ക് ഇറങ്ങിപ്പോയി കാണാൻ പറ്റിയില്ല, നല്ല വെള്ളമാണ്, അങ്ങോട്ട് ഇറക്കത്തില്ല. നമ്മൾ എല്ലാവരും ഇവിടെ വന്ന് റോഡിലൊക്കെ നിന്ന് കാണുകയാണ്. അപ്പോൾ നമ്മൾ അവരോട് കൂടി ഇവിടെയൊക്കെ നിന്ന് കണ്ടു. പിന്നെ നമുക്കങ്ങ് പോയേക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ അതിപ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ കോട്ടയം ജില്ലയിലെ മണർകാട് പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് യാക്കോബായ സിറിയൻ കത്തീഡ്രലിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ബാക്കിൽ പള്ളി കാണാം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാന ആചരണമെന്ന് പറയുന്നത് 8 നോയമ്പ് പെരുന്നാളാണ്. അത് വിശുദ്ധ കന്യകമറിയാമിൻ്റെ ഓർമ്മയ്ക്കായിട്ട്, ജനന സ്മരണയ്ക്കായിട്ട് സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് ഈ ഒരു പെരുന്നാൾ ഇവിടെ കൊണ്ടാടുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ വരുന്ന വലിയ അറിയപ്പെടുന്ന 8 ദിവസത്തെ നേർച്ച പെരുന്നാളെന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ആഘോഷമാണ് നമ്മുടെ നാട്ടിലെ. അപ്പോൾ ഇവിടെ അടിമ വയ്ക്കുക എന്ന് പറയുന്ന ഒരു നേർച്ചയുണ്ട്. അത് കുഞ്ഞുങ്ങളെ മാതാവിൻ്റെ കരുതലിനായിട്ട് നമ്മൾ സമർപ്പിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ സംരക്ഷണം നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക. ആ ഒരു വിശ്വാസമാണ്. ഇപ്പോൾ യേശുക്രിസ്തുവിനെ ദേവാലയത്തിലെ മാതാപിതാക്കൾ അടിമ വെച്ച് സമർപ്പിച്ചു കൊടുത്തതിൻ്റെ ഒരു സ്മരണയ്ക്കാണ് ഇത് ഇവിടെ ഇങ്ങനെ. അതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ സച്ചുവിനെ എന്നെയൊക്കെ ഇവിടെ അടിമ വെച്ചിട്ടുള്ളതാണ്. നമ്മുടെ കുഞ്ഞുനാൾ എൻ്റെയൊക്കെ മാതാപിതാക്കൾ കൊണ്ടുവന്നു, അവനെ ഞാൻ കൊണ്ടുവന്ന് അടിമ വെച്ചു. അപ്പോൾ അങ്ങനെ അതാണ് അതിൻ്റെ ഒരു വിശ്വാസം. അത് നമ്മുടെ ഒരു ബലമാണ്. അപ്പം എൻ്റെയൊക്കെ ഒരു ബാല്യകാലത്തെ ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ പള്ളിയായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ചെറുപ്പം മുതലുകൾ ഒരു പെരുന്നാൾ പോലും വിടത്തില്ല. എല്ലാ 8 നോമ്പ് പെരുന്നാളിനും വരും. ഭയങ്കര തിരക്കാണ്. പക്ഷേ ഭയങ്കര സന്തോഷമാണ് അതിന് വരിക. 8 നോമ്പ് പെരുന്നാൾ വരിക. പിന്നെ പാച്ചോറ് നേർച്ചയുണ്ട്, അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. അതിൻ്റെ ഒരു ഓർമ്മയാണ് ഇവിടെ നിൽക്കുമ്പോൾ ഒക്കെ വരുന്നത്. ഞങ്ങൾ മിക്കപ്പോഴും ഒക്കെ വരാറുള്ളതാണ്. ലാസ്റ്റ് ഞങ്ങൾ വരുന്നത് എൻ്റെ അമ്മയ്ക്ക് വയ്യാതായി കഴിഞ്ഞിട്ട്. അമ്മയ്ക്ക് ഒരാവശ്യം ഉണ്ടായിരുന്നല്ലോ, പള്ളിയിൽ വരണം, മണർക്കാട് പള്ളിയിൽ പോകണം. അപ്പോൾ അമ്മയുടെ കയ്യിലും ഒക്കെ ഫിസ്റ്റുലിട്ടിട്ടുണ്ട്. അപ്പോൾ അണുബാധയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ അത്ര സേഫായിട്ടൊക്കെ ഇരിക്കണം. പക്ഷേ അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു ഇവിടെ വരണം, കാണണം. അപ്പോൾ രാത്രി 10 മണിയൊക്കെ, ഇപ്പോൾ ഈ കൊറോണയുടെയൊക്കെ സമയം രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ പള്ളി നട അടയ്ക്കും. അപ്പോൾ ഞങ്ങൾ ആ ഒരു സമയം കണക്കാക്കി അമ്മയും കൊണ്ട് വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച്, അതാണ് ഞങ്ങളുടെ അവസാനത്തെ ഒരു ഓർമ്മയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നടക്കാനായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നടക്കാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചപ്പോൾ ഇല്ല, ഞാൻ നടന്നോളാം എന്നൊക്കെ പറഞ്ഞ് നടന്ന് വന്ന് തിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അതിനൊക്കെ ശേഷം കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയമായതുകൊണ്ടും ഈ കൊറോണയുടെയൊക്കെ ഇതുകൊണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആൾ കുറവാണ്. എന്നാലും നമുക്ക് കാണാൻ പറ്റും. പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ആയിട്ട് ഒരുപാട് വിശ്വാസികൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ ഓർമ്മകളുടെ നടുവിലും സന്തോഷത്തിലും ഒക്കെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഈ പള്ളി നടയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പള്ളിയുടെ കാഴ്ചകളൊക്കെ കാണാം. പള്ളിയുടെ പുറംകാഴ്ചയാണിത്. ഈ കാണുന്ന പള്ളി, പിന്നെ അതിനോട് ചേർന്നുള്ള സ്ഥാപനങ്ങളൊക്കെയാണ് ഈ കോമ്പൗണ്ടിൽ വരുന്നത്. അതിനപ്പുറത്തായിട്ട് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ ഒക്കെ പള്ളിക്ക് സ്വന്തമായിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയമായതുകൊണ്ടാണ് വലിയ തിരക്കുകൾ അനുഭവപ്പെടാത്തത്. എങ്കിലും സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളിവിടെ കുറച്ച് സമയമൊക്കെ നിന്നു. തിരക്കൊന്ന് കുറഞ്ഞിട്ട് പള്ളിക്കുള്ളിലേക്ക് കയറാൻ വേണ്ടിയാണ് കുറച്ചങ്ങോട്ട് മാറി നിന്നത്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു മഴമരമാണിത്. ഇതാണ്
പള്ളിയുടെ കോമ്പൗണ്ടാണ്. പള്ളിയുടെ പുറകു വശമാണിത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പള്ളി 1954 പണി പൂർത്തീകരിച്ചതെന്നാണ് പറയുന്നത്. വിശുദ്ധ മറിയാമിൻ്റെന്ന് വിശ്വസിക്കപ്പെടുന്ന അരക്കച്ച, അതിൻ്റെ ഒരു അംശം ഈ പള്ളിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് ഇതിൻ്റെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും നമുക്ക് ഇത് വണങ്ങാനായിട്ടുള്ള അവസരമുണ്ട്. പള്ളി തുറന്നിരിക്കുമ്പോൾ ഒക്കെ വിശ്വാസികൾക്ക് വരുവാനായിട്ടും കാണാനായിട്ടും വണങ്ങാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. പിന്നെ ഒരു പ്രധാന ആകർഷണമാണ് നമ്മൾ ഈ കാണുന്ന മണിമാളിക. വലിയ മണിയാണ് അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 1972 ഇത് നിർമ്മിച്ചത്. 72 അടി ഉയരമുണ്ട് ഈ മണിമാളികയ്ക്ക്. 600 കിലോ ഭാരമുള്ള മണിയാണ്. അത് 2008 ഒടിച്ച് വാർത്ത് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. പള്ളിയുടെ മുൻവശത്ത് അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പള്ളിയുടെ മുൻപിലായിട്ട് നമുക്കൊരു കൽക്കുരിശ് കാണാൻ പറ്റും. ഈ മുകളിലേക്ക് കാണപ്പെടുന്ന അത്രയും നീളം തന്നെ താഴേക്കുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ കുരിശുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. അവയിലൊന്ന് ഈ കുരിശിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്രയും വലിയ കൽക്കുരിശ് ഉയർത്തുന്നതിന് ആനയുടെ സഹായം ആവശ്യമുണ്ടായിരുന്നതിനാൽ 6 കിലോമീറ്റർ അകലെ പുതുപ്പള്ളിയിലുണ്ടായിരുന്ന ആനയെ കൊണ്ടുവരാൻ പള്ളി അധികാരികൾ താൽപ്പര്യപ്പെട്ടെങ്കിലും ഉടമ ആനയെ വിട്ടുകൊടുത്തില്ല. നിരാശരായി മടങ്ങിയെത്തിയ പള്ളിയുടെ ചുമതലക്കാർ കുരിശ് സ്ഥാപിക്കാൻ വേണ്ടി നിർമ്മിച്ച കുഴിയിൽ കുരിശ് നിവർന്നു നിൽക്കുന്നതും തങ്ങൾ അന്വേഷിച്ചുപോയ ആന കുരിശിൻ ചൂട്ടിൽ കൊമ്പ് കുത്തി നിൽക്കുന്നതും കണ്ട് ആശ്ചര്യപ്പെട്ടുവെന്നും ചെങ്ങല പൊട്ടി ചോടിയെത്തിയ ആനയെ ഉടമയെത്തി തിരികെ കൊണ്ടുപോയി എന്നുമാണ് ഐതിഹ്യം. ധാരാളം പേർ ഈ കൽക്കുരിശിനെ വണങ്ങുന്നതും തിരികെത്തിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എട്ടുനോമ്പ് പെരുന്നാളിലെ 6-ാമത്തെ ദിവസം ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന റാസ ഏഷ്യയിലെ ഏറ്റവും വലിയ റാസയായിട്ടാണ് അറിയപ്പെടുന്നത്. ആയിരക്കണക്കിന് മുത്തുക്കുടകളുടെയും പൊൻവെള്ളി കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും ഘോഷങ്ങളുടെയൊക്കെ വലിയൊരു പ്രദർശനമാണ് ഈ 6-ാമത്തെ ദിവസം നടക്കുന്നത്. എട്ടുനോമ്പ് പെരുന്നാളിലെ 7-ാമത്തെ ദിവസം ഉച്ചകഴിഞ്ഞത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ത്രോണോസിന് മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഉണ്ണിയേശുവിൻ്റെയും മാതാവിൻ്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികളുടെ ദർശനത്തിന് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നത്. ഇതിനെ നട തുറക്കൽ എന്നാണ് പറയുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഈ ചിത്രം 7 ദിവസങ്ങൾ മാത്രമാണ് വിശ്വാസികൾക്ക് ദർശിക്കാൻ പറ്റുന്നത്. അപ്പോൾ പള്ളിയുടെ സ്ഥാപനത്തിന് കാരണമായ ദർശനത്തെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങാണിത്. ഇതാണ് വിശ്വാസികളെ എവിടേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാന ആകർഷണമെന്ന് പറയുന്നത്. മുഖ്യമായും അരിയും ശർക്കരയും തേങ്ങയും ചേർത്തുണ്ടാക്കുന്ന പാച്ചോറാണ് ഇവിടുത്തെ നേർച്ച.
അത് പെരുന്നാളിൻ്റെ 8ാമത്തെ ദിവസമാണ് നേർച്ച. അത് പിന്നെ ഇവിടെ ഉപവാസം ഇരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരവും നേർച്ചക്കഞ്ഞിയുണ്ട്. വിശ്വാസത്തിലെ വലിയൊരു ഘടകമായിട്ട് തലയുയർത്തി നിൽക്കുന്ന മണർകാട് പള്ളി ഒരിക്കലെങ്കിലും എല്ലാവരും വിശ്വാസികൾക്ക് വരിക, കാണുക. അപ്പോൾ മണർകാട് പള്ളിയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.